നമസ്കാരം. ചൈനയിലെ സ്ലീപ്പർ ക്ലാസ് ബുള്ളറ്റ് ട്രെയിൻ പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് ഈ വീഡിയോ. സാധാരണ ബുള്ളറ്റ് ട്രെയിൻ വളരെ വേഗത്തിൽ സഞ്ചരിക്കുന്നതുകൊണ്ട് തന്നെ അതിന് സ്ലീപ്പർ ക്ലാസിന്റെ ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്തുന്ന കാരണം അതിന് കുഴപ്പമില്ല. ഇത് വളരെയധികം ദൂരം പോകുന്നതാണ്. അപ്പം അതിൽ നമ്മുടെ നാട്ടിലെ പോലെ സ്ലീപ്പർ ക്ലാസ് അവൈലബിൾ ആണ് ബുള്ളറ്റ് ട്രെയിനിൽ തന്നെ. അതിന്റെ ഒരു ചെറിയൊരു വിവരണമാണ്. ഞാൻ ക്യാമറ തിരിക്കുകയാണ്. ഇത് റെയിൽവേ സ്റ്റേഷനിലെ വെയിറ്റിംഗ് റൂമാണ്. മസാജ് ചെയറുണ്ട്, പിന്നെ നമ്മൾ സാധാരണ ചെയറിൽ തന്നെ ചാർജ് ചെയ്യാനുള്ള ഫെസിലിറ്റി ഉണ്ട്. ചെറിയ പൈസയുണ്ട്, പക്ഷെ ചാർജ് ചെയ്യാം മൊബൈൽ. നമ്മുടെ ട്രെയിൻ എത്തി. കയറാൻ പോവാണ്. ചെന്നൈയിലെ സ്ലീപ്പർ ക്ലാസ് ബുള്ളറ്റ് ട്രെയിൻ ആണ് ഇത്. നമ്മുടെ ട്രെയിൻ അറ്റൻഡന്റ് ആണ്. ഇവിടെ രണ്ട് ലാവട്ടറീസ് ഉണ്ട്. ഒന്ന് നമ്മുടെ നോർമൽ ഇന്ത്യൻ ക്ലോസറ്റ്, ഒന്ന് വെസ്റ്റേൺ ക്ലോസറ്റ്. ഇവിടെ വാഷ് ഏരിയ ആണ്. ഇതൊരു ഇടനാഴിയാണ്. ഇതിൻ്റെ രണ്ട് സൈഡിലും ഇതിൻ്റെ സൈഡിലാണ് ക്യാബിനുകൾ. നാല് സ്ലീപ്പറാണ് ഉണ്ടാവുക. ഇവിടെയൊക്കെ ആൾക്കാരുണ്ട്, ഡെസ്റ്റിനേഷൻ എടുക്കാറായത് കൊണ്ട് പല ക്യാബിനുകളും കാലിയാണ്. കാലിയായ ക്യാബിൻ കാണിച്ചു തരാം. ഇത് കാലിയാണ്. എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. നാല് സ്ലീപ്പറാണുള്ളത്, താഴെ രണ്ട്, മുകളില് രണ്ട്. ഇവിടെ തന്നെ നാല് പേർക്കും നാലിതിലും ചാർജിങ് എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. ഇവിടെ തന്നെ ചാർജിങ് പോയിന്റ് ഉണ്ട്, ഇവിടെ റീഡിംഗ് ലൈറ്റ് ഉണ്ട്, പിന്നെ കോട്ടും മറ്റും തൂക്കിയിടാനുള്ള സംവിധാനങ്ങളുണ്ട്, പിന്നെ ഇവിടെയും ചാർജിങ് ഉണ്ട്. ഇവിടെ നമുക്കെന്തെങ്കിലും വെള്ളമൊക്കെ വെക്കണമെങ്കിൽ ഇങ്ങനെയുള്ള സൗകര്യങ്ങളുണ്ട്. പിന്നെ കുറേ നേരം കടന്നു മടുത്ത് ഇടനാഴി കൂടെ നടക്കണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെ നടക്കാം. പിന്നെ ഇവിടെ ഇരുന്ന് കാഴ്ച കാണണമെങ്കിൽ ഇവിടെ ഇരിക്കാം. രാത്രി ആയതുകൊണ്ട് കാഴ്ചകൾ കൃത്യമായിട്ട് കാണുന്നില്ല. ഇങ്ങനെ നടക്കാം. ഇതും കാലിയാണ്, ഇതും കാലിയാണ്. നമ്മുടേത് ഇതിപ്പോൾ 19, നമ്മുടെ ഞാനിരിക്കുന്ന സീറ്റ് ഇതാണ്. ഇത് നമ്മുടെ കൂടെ ജോലി ചെയ്യുന്ന, നമ്മുടെ ഓഫീസിൽ ജോലി ചെയ്യുന്ന ആളാണ്. ഇവിടെയും കാലിയാണ്. ഇതിങ്ങനെ പോയി കഴിയുമ്പോഴത്തേനും ഇത് ഒരു ബോഗി കഴിഞ്ഞ് നമ്മുടെ നാട്ടിലെ ട്രെയിൻ പോലെ തന്നെ. ഇവിടെ ഇത് ടോയ്ലറ്റാണ്. ഒന്ന് ഇന്ത്യൻ ക്ലോസറ്റ്, ഇതും ഇന്ത്യൻ ക്ലോസറ്റാണ്. ഇവിടെ ഒരു വെസ്റ്റേൺ ക്ലോസറ്റ് ഉണ്ട്, ഫ്ലൈറ്റിലെ പോലെ തന്നെ. പിന്നെ ഇവിടെ നമുക്ക് വാഷ് ബേസിനുണ്ട്. പിന്നെ ഇത് ചൂടുവെള്ളം. ഇവിടെ എല്ലാവരും ചൈനീസ് ടീ കുടിക്കുന്നതുകൊണ്ട് ഇത് ചൂടുവെള്ളത്തിൻ്റെ സൗകര്യമുള്ള ഇതാണ്. പിന്നെ 9 നമുക്കൊരു പാൻട്രിയും കൂടെ ഉണ്ട്. ഇതിപ്പം നമ്മൾ 11 ഞാൻ ഇരിക്കുന്നത്, 10 പാൻട്രിയും കൂടെ കാണിച്ചു തരാം. ഇവിടെ എല്ലാം കാലിയാണ്. നല്ലൊരു വാക്കിംഗ് ആട്ടോ. ഫ്ലൈറ്റിൽ പോകുന്നേക്കാളും വളരെ സൗകര്യമാണ്. ഫ്ളൈറ്റിൽ പോകേണ്ട ആവശ്യമില്ല. ഏതാണ്ട് അതേ സമയം കൊണ്ട് എത്തുകയും ചെയ്യും. നമുക്കിതുപോലെ സൗകര്യമായിട്ട് ഇരുന്നും കിടന്നൊക്കെ പോകാം. ഒരു സ്റ്റേഷൻ എത്തിയിരിക്കുകയാണ്. ഇത് വീട്ടിൽ പാൻട്രിയാണ്. ഇവിടെ നമുക്ക് ഭക്ഷണങ്ങൾ വാങ്ങാം. അത്യാവശ്യം ബിയറും മറ്റു കാര്യങ്ങളൊക്കെ കിട്ടും. രണ്ടെണ്ണം വേണമെങ്കിൽ ഇവിടെ ഇരുന്ന് അടിക്കാം. ഏകദേശം ഒരു വിവരണം തന്നെന്ന് വിചാരിക്കുന്നു.